ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ ഹാപ്പി ലൈഫ് വിത്ത് ശ്രീ. അപ്പോൾ ഞാനിന്നൊരു ഹോം റെമഡിയാണ് ചെയ്യാൻ പോകുന്നത്. ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മാത്രമല്ല ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഞാനിന്നൊരു കപ്പ് സിറപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ഇതുപോലെ തൊലി കളഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കിയിട്ടത് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഹണി ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ ജ്യൂസ് എടുക്കണം കേട്ടോ. ഇത് വേണമെങ്കിൽ ഇങ്ങനെയും കുറച്ച് കൽക്കണ്ടവും പഞ്ചസാരയോ എന്തെങ്കിലും ഇട്ടിട്ട് കഴിക്കുകയും ചെയ്യാം. ഇതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഹണി ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് തന്നെ ഇതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കാം കേട്ടോ. കൈ കൊണ്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടൊന്നും അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചതച്ചെടുത്തിട്ട് അതിലും എടുക്കാം കേട്ടോ. നമുക്ക് ഈ 2 ഡ്രോപ്പ് ഹണി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ചെയ്ത് നമ്മുടെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും കഴിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമ്മുടെ കഫം തൊണ്ടയിലിരിക്കുന്ന കഫമൊക്കെ നന്നായിട്ട് ഇളകി പോകും. അപ്പോൾ ചുമയ്ക്കൊക്കെ ഒരു കുറവുണ്ടാവും.